സാഫിർജാൻ ഇഎക്സിന്റെ പുതിയ അക്കൗണ്ടിംഗ് ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ കൂടെ മറ്റുള്ള ഡീറ്റെയിൽസുകൾ, അതായത് നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന, അതായത് ടാലി പഠിക്കുന്നവർ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്നാൽ ഈ ഭാഗം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രോഡക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ മാനുഫാക്ചറിങ് ഡേറ്റ്, അതുപോലെ എക്സ്പയറി ഡേറ്റ്, അതുപോലെ തന്നെയാണ് ബാച്ച് നമ്പർ, ഗോഡോൺ, ഇതവ ഒന്നിച്ച് സെറ്റ് ചെയ്യുന്ന രീതിയാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് മാനുഫാക്ചറിങ് ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആ പ്രോഡക്റ്റിൻ്റെ ഉൽപ്പാദിപ്പിച്ച ഡേറ്റാണ്. എക്സ്പയറി ഡേറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സ്പയർ ആകുന്ന, അല്ലെങ്കിൽ കാലാവധി, എത്ര വരെ അത് ഉപയോഗിക്കാം എന്നുള്ളത് ഡേറ്റ് അല്ലേ, എൻഡ് ഡേറ്റ് ആണ്, ലാസ്റ്റ് ഡേറ്റ് ആണ്. ബാച്ച് നമ്പർ, അതുപോലെ തന്നെ ഗോഡോൺ, ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുന്ന രീതി. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയെന്നുള്ളത്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, ഇത് നമ്മൾ അധികം ആരും ടാലി പഠിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ ഇത് അധികം ടച്ച് ചെയ്യാറില്ല ഈ ഭാഗം. എന്തായാലും നമുക്കൊന്ന് നോക്കാം ചെയ്യുന്ന രീതി എങ്ങനെയെന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്, നമ്മൾ സാധാരണ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്, ഇൻവെൻ്ററി ഇൻഫോയിലാണ് ഞാൻ ആദ്യം വരുന്നത്. ഓക്കെ, ഇൻവെൻ്ററി ഇൻഫോ, ഇൻവെൻ്ററി ഇൻഫോ എടുത്തു. അതിൽ സ്റ്റോക്ക് ഐറ്റം, സ്റ്റോക്ക് ഐറ്റംസ് നമ്മൾ സാധാരണ പോലെ ക്രിയേറ്റ് ചെയ്യണം. ഇത് നിങ്ങൾ ഇനി നേരിട്ട് പർച്ചേസ് ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ F9 വൗച്ചർ, അതായത് പർച്ചേസ് വൗച്ചർ എടുത്ത ശേഷം അതിൽ നമ്മൾ പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്താലും മതി. അപ്പോൾ ചെയ്യുന്ന രൂപം നോക്കാം. നമുക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ വേണ്ട എക്സ്പയറി ഡേറ്റ്, മാനുഫാക്ചറിങ്, അതേപോലത്തെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ആക്റ്റീവ് ചെയ്യണം. ആക്റ്റീവ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് കീബോർഡിൽ F11 ബട്ടൺ അടിക്കുന്നു. F11 F2, F11 അടിച്ചാൽ തന്നെ നമുക്ക് F2 ആണ് ഓട്ടോമാറ്റിക് ആയിട്ട് വരിക, കാരണം നമ്മൾ സ്റ്റോക്ക് ഐറ്റംസിലാണ് നിൽക്കുന്നത്, അപ്പോൾ ഇൻവെൻ്ററിയുമായി ബന്ധപ്പെട്ട ഫീച്ചേഴ്സാണ് വരിക. അപ്പോൾ നമ്മൾ F11 F2, അപ്പോൾ F11 ഇൻവെൻ്ററി ഫീച്ചേഴ്സ് എന്ന് പറയുന്ന F2 നമ്മൾ എടുക്കുന്നു. F2 എടുത്ത ശേഷം നമ്മൾ അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ചെയ്യുക, അതായത് സ്റ്റോറേജ് ആൻഡ് ക്ലാസിഫിക്കേഷൻ എന്ന ഹെഡിങ്ങിൻ്റെ താഴെ ആയിട്ടുണ്ടാവും മെയിൻറ്റെയിൻ മൾട്ടിപ്പിൾ ഗോഡൗൺ, അതാദ്യം നമുക്ക് ആക്റ്റീവ് ചെയ്യാം. നമുക്കറിയാം ഗോഡൗണിൻ്റെ ഓപ്ഷൻ ആണത് അല്ലേ, ഗോഡൗണുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനാണ്. അതിന് ശേഷം താഴെ കാണിക്കുന്ന മെയിൻറ്റെയിൻ സ്റ്റോക്ക് കാറ്റഗറി, നമുക്ക് കാറ്റഗറി കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാറ്റഗറീൻ്റെ ഓപ്ഷനും കൂടി നമുക്ക് ആഡ് എന്ത് ചെയ്യാം, ആക്റ്റീവ് ചെയ്യാം. മെയിൻറ്റെയിൻ ബാച്ച് വൈസ് ഡീറ്റെയിൽസ്, ഓക്കെ, ആക്റ്റീവ് ചെയ്യുന്നു. അതിന് തൊട്ട് താഴെ വീണ്ടും ഉണ്ടാവും സെറ്റ് എക്സ്പയറി ഡേറ്റ് ഫോർ ബാച്ചസ്, അതും കൂടി നമ്മൾ എന്ത് ചെയ്തു, ആക്റ്റ് ചെയ്തു. അങ്ങനെ ആക്റ്റീവ് ചെയ്ത ശേഷം നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നു. അപ്പോൾ ഈ നാല് ഓപ്ഷൻസ് ആണ് ഞാനിപ്പോൾ ആക്റ്റീവ് ചെയ്തത്. ഇതിൻ്റെ കൂടെ വേറെ വല്ലതും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ആക്റ്റീവ് ചെയ്യാം. അപ്പോൾ തൽക്കാലം ഞാൻ ഇത്രയാണ് കൊടുത്തത്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോണ്, ആദ്യം ഒരു പ്രൊഡക്റ്റ് കൊടുക്കാൻ പോണ് ഡോത്തിപ്പ് 50 എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തു. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്ത ശേഷം ഞാനിവിടെ എന്ത് ചെയ്യുന്നു, അണ്ടർ ചോദിക്കുന്നുണ്ട്. അണ്ടർ എന്നുള്ളടത്ത് നമുക്ക് എന്താണ് അണ്ടർ എന്നുള്ളതെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ ഞാൻ കൊടുക്കുകയാണ്, നമുക്കിവിടെ പിന്നെ അണ്ടറായിട്ട് ഞാൻ കൊടുക്കുന്നത് ഓൾട്ട് സി അടിച്ചു. ഓൾട്ട് സി അടിച്ച ശേഷം പിന്നെ ടാബ്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഒരു മെഡിസിൻ ആണ്. ഓക്കെ, ഇനി കാറ്റഗറി, കാറ്റഗറി നമ്മൾ എന്ത് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം. ഏത്, അതായത് ടാബ്ലറ്റ് എന്തിനു വേണ്ടിയുള്ള ടാബ്ലറ്റ് ആണ്, അപ്പോൾ ആ ഒരു ഇതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ടാബ്ലറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യാണ്, ടാബ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് അത് ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, തൽക്കാലം കൊടുത്തു. ഇനി യൂണിറ്റ് എന്നുള്ളടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഓൾട്ട് സി അടിച്ചിട്ട് എന്താണ് യൂണിറ്റ്, സ്ട്രിപ്പ് കൊടുത്തു. ഓക്കെ, സ്ട്രിപ്പാണ് യൂണിറ്റായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, സ്ട്രിപ്പ് കൊടുത്ത ശേഷം എൻ്റർ ചെയ്യുന്നു. എൻ്റർ ചെയ്ത ശേഷം എന്ത് ചെയ്യുക, നേരെ വരിക. അതിലുണ്ടാവും പിന്നെ ആൾട്ടർനേറ്റ് യൂണിറ്റ്, ആൾട്ടർനേറ്റ് യൂണിറ്റ് നിങ്ങൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആൾട്ടർനേറ്റ് യൂണിറ്റ് കൊടുക്കാം. ഞാൻ എന്ത് ചെയ്യാം, ആൾട്ടർനേറ്റ് യൂണിറ്റ് കൂടി കൊടുക്കുകയാണ്, നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തിനു ആൾട്ടർനേറ്റ് യൂണിറ്റ്. അപ്പോൾ ആൾട്ടർനേറ്റ് യൂണിറ്റിൽ വന്നിട്ട് ഞാൻ കൊടുക്കുന്നത് പിന്നെ നോക്കാം. ഞാനിവിടെ പാക്കറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ പോണ് പാക്കറ്റ്. അപ്പോൾ പാക്കറ്റ് എന്ന് പറയുമ്പോൾ ആൾട്ടർനേറ്റ് യൂണിറ്റാണ് പാക്കറ്റ്, PKT പാക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഓക്കെ, ഇനി കൊടുക്കുകയാണ് ഒരു പാക്കറ്റിൽ എത്ര എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഒരു പാക്കറ്റിൽ നമുക്കുള്ളത് 10 എണ്ണ ആണ്. ഓക്കെ, ഇനി മെയിൻറ്റെയിൻ ഇൻ ബാച്ചസ് എന്നുള്ളടത്ത് ആക്റ്റീവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ നമ്മൾ ആക്റ്റീവ് അവിടെ ചെയ്തല്ലോ അല്ലേ, F11 പോയിട്ട് ആക്റ്റീവ് ചെയ്തുകൊണ്ടാണ് നമുക്കിവിടെ മെയിൻറ്റെയിൻ ബാച്ചസ് വരുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ആക്റ്റീവ് ചെയ്യുക. യെസ്, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ
ട്രാക്ക് ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് നമുക്ക് മാനുഫാക്ചറിങ് ഡേറ്റിനുള്ള ഓപ്ഷൻ വരാൻ വേണ്ടിയുള്ള ആക്ടിവ് ചെയ്യുക. അതേപോലെ തന്നെയാണ് യൂസ് എക്സ്പയറി ഡേറ്റ്, അതും നമ്മൾ ആക്ടിവ് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ എൻട്രി ചെയ്ത ശേഷം സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റിൽ വരുന്നു. സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റിൽ വന്ന ശേഷം ആക്ടിവ് ചെയ്യുന്നു. ഓക്കെ, അവിടെ നമ്മൾ സ്റ്റാൻഡേർഡ് കോസ്റ്റ് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ കൊടുക്കാറുള്ളത്? അതിന് സ്റ്റാൻഡേർഡ് കോസ്റ്റ് പർച്ചേസ് റേറ്റിൽ. അപ്പോൾ പർച്ചേസ് റേറ്റ് ഞാൻ കൊടുക്കുകയാണ്. പർച്ചേസ് റേറ്റ് നമുക്കൊരു ഒരു 20 കൊടുക്കാം. ഓക്കെ, ഒരു സ്ട്രിപ്പിൻ്റെ വിലയാണ് 20 ആയിട്ട് നമ്മൾ തൽക്കാലം കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് പാക്കറ്റായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഒരു പാക്കറ്റിലാണ് നമ്മൾ 10 സ്ട്രിപ്പ് ഉള്ളത്. ഓക്കെ, ഒരു സ്ട്രിപ്പിൻ്റെ റേറ്റാണ് റേറ്റ് 20 കൊടുത്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്കിവിടെ പാക്കറ്റ് ആക്കണമെങ്കിൽ അങ്ങനെ മാറ്റി കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 100 രൂപ അങ്ങനെ ആക്കി കൊടുക്കാം. പാക്കറ്റ് ഒരു പാക്കറ്റിന് 100 രൂപ ആക്കിയാണ്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, ഒരു 100 ആണ്. ഇവിടെ നമ്മൾ പാക്കറ്റ് പാക്കറ്റ് ഒരു പാക്കറ്റിന് 100 രൂപ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ കൊടുക്കുകയാണ് സെല്ലിംഗ് പ്രൈസ് എങ്ങനെയാണ് വിൽക്കുമ്പോൾ, അല്ലേ, വിൽക്കുന്ന റേറ്റ് നമ്മൾ 25 കൊടുത്തു തൽക്കാലം. അത് സ്ട്രിപ്പിൻ്റെ റേറ്റ്, അത് റീറ്റെയിൽ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ട് വാങ്ങി നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുകയാണ്. നേരെ എൻ്റർ ചെയ്യുന്നു. ഇനി ഇവിടെ ചോദിക്കുന്നു ക്വാണ്ടിറ്റി, അല്ലേ. ക്വാണ്ടിറ്റി ഞാൻ കൊടുക്കണം. നമ്മളെ കയ്യിൽ 500 പാക്കറ്റ് ഉണ്ട്. അപ്പോൾ 500 PKT എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഓക്കെ, 500 പാക്കറ്റ് ഉണ്ട്. അത് കൊടുത്തിട്ട് എൻ്റർ ചെയ്യുമ്പോൾ കാണാം അവിടെ ഗോഡൗണ് കൊടുക്കാനുള്ള ഓപ്ഷനാണ് ആദ്യം ചോദിക്കുന്നത്. ഇവിടെ ഗോഡൗൺ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ മെയിൻ ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾട്ട് സി അടിച്ചിട്ട് ഞാൻ കൊടുക്കുകയാണ്. ഗോഡൗണിൻ്റെ പേര് KMK ഗോഡൗൺ എന്ന് പറഞ്ഞിട്ട് തൽക്കാലം ഒരു ഗോഡൗൺ നമ്മൾ എന്ത് ചെയ്തു, ക്രിയേറ്റ് ചെയ്തു. ഗോഡൗൺ, ഓക്കെ, KMK ഗോഡൗൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രിയേറ്റ്. ബാച്ച് നമ്പർ ചോദിക്കുന്നുണ്ട്. ബാച്ച് നമ്പർ തൽക്കാലം B1 എന്നിട്ടു. ഓക്കെ, മാനുഫാക്ചറിങ് ഡേറ്റ് നമുക്ക് കൊടുക്കാം. മാനുഫാക്ചറിങ് ഡേറ്റ് കൊടുക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയുന്നത്, നമ്മൾ ചെയ്യുന്ന, അതായത് ഞാൻ നിങ്ങൾക്കിപ്പോൾ ചെയ്ത് കാണിക്കുന്ന ഈ ടാലി വേർഷൻ എഡ്യൂക്കേഷൻ വേർഷനാണ്, അതായത് സിൽവർ യൂസർ സിംഗിൾ യൂസറാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഡേറ്റ് ആക്റ്റീവ് അല്ല. ഡേറ്റ് നമുക്ക് ആകെ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ 1-ാം തീയതിയും 2-ാം തീയതിയും മാത്രമേ നമുക്കിതിൽ ആക്റ്റീവ് ആയിട്ട് പോവുള്ളൂ ഡേറ്റ്. അതായത് ബാക്കിയുള്ള ഒരു ഡേറ്റും നമുക്കിതിൽ ആക്റ്റീവ് ആകില്ല. അതുകൊണ്ട് ഞാനിവിടെ എന്ത് ചെയ്യണേ, ഡേറ്റ് 1-ാം തീയതി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഡേറ്റ് ആണ് കൊടുക്കേണ്ടത്. അതിന് എത്രയാണോ ആ പ്രൊഡക്റ്റിൽ നമുക്ക് മാനുഫാക്ചറിങ് തന്നിട്ട് ഡേറ്റ് തന്നിട്ടുള്ളത് ആ ഡേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി എക്സ്പയറി ഡേറ്റ് ആണ് നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ടത്. എക്സ്പയറി ഡേറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് ആയിക്കാരം, അല്ലേ, മാനുഫാക്ചറിങ്ങിന് ശേഷം എത്രയോ കഴിഞ്ഞിട്ടുള്ള ഡേറ്റ്. അപ്പോൾ ഞാൻ നമുക്ക് ഇവിടെ കൊടുക്കേണ്ടത് വേറെ ഏതെങ്കിലും ഡേറ്റ് ആയിരിക്കും. ഞാൻ ഇപ്പോൾ 1-ാം തീയതി തന്നെ ഇടാണ്. കാരണം നമുക്കിവിടെ എന്ത് ചെയ്യൂല, ഡേറ്റ് വർക്ക് ആവില്ല. അതുകൊണ്ട് ഞാൻ സെയിം ഡേറ്റ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ശരിക്കും നമ്മൾ സാധാരണ ഒരു ബിസിനസ്സിലാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ മാനുഫാക്ചറിങ് ഡേറ്റ് ഇട്ട് കൊടുക്കണം. ഇവിടെ നമ്മൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റാണ് കൊടുക്കേണ്ടത്. ഇനി അതുകൊണ്ടൊരു കാര്യം പറയുന്നത്, ഇവിടെ ഇപ്പോൾ നമ്മൾ എക്സ്പയറി ഡേറ്റ് ഇട്ടില്ല. ഇവിടെ ഇപ്പോൾ ഒരു എക്സ്പയറി ഡേറ്റ്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു 30/5/2020 കരുതിക്കോളൂ എക്സ്പയറി ഡേറ്റ്. അതായത് 30-ാം തീയതി, അതായത് 2020 മാർച്ച്, മെയ് 30-ാം തീയതിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നുണ്ടെങ്കിൽ, അതിന് ശേഷം വരുന്ന ജൂണിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മന്തിലോ നമ്മൾ ഈ ഐറ്റംസ് നോക്കുമ്പോൾ ആ ഐറ്റംസ് ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ നമ്മളെ കയ്യിലൊരു 100 ഡോത്തിപ്പ് എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ എക്സ്പയറി ഡേറ്റ് ഇന്നലെയായിരുന്നു. ഇന്നലെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ ഐറ്റം നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. കാരണം ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ കയ്യിൽ നിന്ന് എന്തായി പോയിട്ടുണ്ടാവും, ലെസ്സായി പോയിട്ടും. കാരണം എന്താണ്, നമ്മൾ എക്സ്പയറി ഡേറ്റ് കൊടുത്തു. എക്സ്പയറി ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് സെയിൽ ഇൻവോയ്സിൽ നമ്മൾ ഐറ്റംസ് നോക്കുമ്പോൾ ആ ഐറ്റംസ് അത്രയും അതിലുണ്ടാവില്ല. ആ 100 ഐറ്റംസും നമ്മളെ കയ്യിൽ നിന്ന് എന്തായിട്ടുണ്ടാവും, ലെസ്സായി, ഓട്ടോമാറ്റിക് ആയിട്ട് ലെസ്സായി പോയിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതോടെ ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണ്, നമുക്ക് ഡേറ്റ് വർക്ക് ആവാത്തതുകൊണ്ട് തൽക്കാലം ഞാനിങ്ങനെ ചെയ്ത് പോകണം. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ആ ഒരു രീതിയാണ്. അതുകൊണ്ടാണ് നമ്മളുടെ എക്സ്പയറി ഡേറ്റും മാനുഫാക്ചറിങ് ഡേറ്റും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാം. ക്വാണ്ടിറ്റി ഞാൻ നേരത്തെ കൊടുത്ത 500 പാക്കറ്റാണ്. അതുകൂടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ 5000 സ്ട്രിപ്പ് ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്, അല്ലേ. ഇനി വീണ്ടും നമ്മുടെ പർച്ചേസ് റേറ്റ് കൊടുക്കണം. പർച്ചേസ് റേറ്റ് ഞാൻ എത്ര കൊടുത്തിരുന്നു എന്നുള്ളത് നോക്കാം. നമ്മൾ എത്രയായിരുന്നു കൊടുത്തിരുന്നു പർച്ചേസ് റേറ്റ്? പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുത്തിരുന്നത് 100 രൂപയായിരുന്നു പെർ പാക്കറ്റിൽ, ഒരു പാക്കറ്റിന്. അതിൻ്റെ ഉള്ളിൽ 10 എന്തുണ്ട് സ്ട്രിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ 100 എന്ത് ചെയ്തു, 100 എന്ന് അടിച്ച ശേഷം ഇവിടെ പാക്കറ്റ് എന്നാക്കി കൊടുത്തു. ഓക്കെ, പാക്കറ്റ് അപ്പോഴേ കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ 50,000 രൂപേൻ്റെ പ്രൊഡക്റ്റ് ഡോത്തിപ്പ് 50 ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. നേരെ എൻട്രി ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ രീതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളത് കരുതുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ സാധാരണ ഒരു ടാലി തന്നെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആവും. നമ്മളെ ഡേറ്റ് കൊടുക്കണ ആ ഒരു കാര്യത്തിൽ മാത്രമേ ഒറിജിനലും ഇതും തമ്മിൽ വ്യത്യാസമുള്ളൂ.
ഡേറ്റ് നമുക്ക് ആക്റ്റീവ് ആവാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ ഒരു മെത്തേഡിൽ ചെയ്തത് അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കാം അപ്പോൾ എല്ലാവർക്കും നന്ദി